അസ്സലാമലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരൊറ്റ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് പല ടൈപ്പിലെ സ്നാക്കുകൾ ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ട് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു സവാള നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുത്തത്, കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്ത്, ഒരു 3-4 വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് അതും പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അതുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഒരു നിർബന്ധവുമില്ല. ഞാൻ ചേർത്തു എന്നേ ഉള്ളൂ, ഇവിടെ ഉള്ളത് കൊണ്ട് ചേർക്കുന്നു. അപ്പോൾ ഒരു പകുതി ക്യാപ്സിക്കം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നമുക്ക് ഇങ്ങനെയുള്ള ഫില്ലിങ്ങുകൾക്ക് ഒരുപാട് വെക്കരുത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ ചതച്ച മുളക്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ നമുക്ക് പെരിഞ്ജീരകപ്പൊടി വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഗരം മസാല ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ പെരിഞ്ജീരകപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് പൊടിക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതിയേ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ്, നമ്മുടെ ഫില്ലിങ്സിനുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങ് ഓവറായിട്ട് ചേർക്കരുത്. അപ്പം നമുക്ക് ചിക്കൻ ആയിരിക്കണം കടിക്കുന്നത്, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ഞാനൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളെടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഇടത്തരം വലിയ സവോള തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇത് കുറേ സാധനങ്ങൾ ഉണ്ടാക്കേണ്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ ചെറിയ സവോള എടുത്താൽ മതി. അതൊക്കെ എല്ലാം നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആ സവോളയൊന്ന് നമ്മൾ ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കണ്ട, അതിൻ്റെ ആ പച്ച ചുവ മാറി ഒന്ന് വഴണ്ട് വന്നാൽ മതി. അല്ലാതെ നമ്മൾ ഇറച്ചിക്ക് ഒക്കെ ചെയ്യുന്നത് പോലെ ഓവറായിട്ട് അങ്ങ് മൂപ്പിച്ചൊന്നും എടുക്കണ്ട, വഴറ്റിയെടുക്കണ്ട. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടാണ് വേവിക്കുന്നത്, അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടേ നമ്മൾ ഉപ്പ് രണ്ടാമത് ചേർക്കാവുള്ളൂ കേട്ടോ. ഇപ്പം ഞാനൊരു അല്പം ഉപ്പ് നമ്മുടെ സവോളയ്ക്കൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു, ഇഞ്ചി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി അതേപോലെ തന്നെ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതേപോലെ തന്നെ നമുക്ക് എരിവ് ഇതെല്ലാം നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എരിവ് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. കുരുമുളക് പൊടിയായാലും മുളക് പൊടിയായാലും ചതച്ച മുളകായാലും നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാൻ ആ ക്യാപ്സിക്കം അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നമ്മുടെ സവോള കണ്ടോ അത്രയും ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. പച്ച ചുവ മാറി ഒന്ന് വെന്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. നമ്മളിത് പൊരിച്ചെടുക്കുമ്പോൾ ഉള്ളിലുള്ള സാധനങ്ങൾ പച്ചയായിട്ടിരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന അത്രയും ഒന്ന് വഴണ്ട് കിട്ടണ്ട, അത്രയും വേണ്ട. അതിലേക്ക് നമ്മൾ ചതച്ച മുളക് അങ്ങനെ പൊടി എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളുണ്ടല്ലോ, അതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് കരിയാതെ ഇളക്കി കൊടുത്ത് തീ കുറച്ചിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ അതെല്ലാം ഒന്ന് മൂത്ത മണം വരുന്നുണ്ടേ. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ എല്ലാവരും വാങ്ങിക്കുന്ന അതിൽ നിന്നും എല്ലില്ലാത്ത കുറച്ച് ഭാഗം എടുത്ത് വെക്കുക. അപ്പോൾ അതാണ് നമ്മൾ ആ മല്ലിയില കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലില്ലാത്ത കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഒന്ന് പുഴുങ്ങി സൂക്ഷിച്ച് ഫ്രീസറിൽ വെച്ചിരുന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് എന്തിനും ഇത് വെച്ചിട്ട് ഒരുപാട് ചിക്കൻ വെച്ചിട്ട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ആ പുഴുങ്ങി പൊടിച്ചെടുത്ത ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അതിനുശേഷം നന്നായിട്ട് ഇളക്കി നമ്മുടെ ചിക്കനും ആ മസാലകളും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ഈ ഒരൊറ്റ ഫില്ലിങ്സ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് സ്നാക്കുകൾ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ചിക്കൻ ഒന്ന് പുഴുങ്ങി ഫ്രീസറിൽ വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ആരെങ്കിലും അതിഥികൾ വരുമ്പോഴോ അല്ലെങ്കിൽ എപ്പോൾ 4 മണിക്ക് സ്നാക്കായിട്ടോ ഒക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാം. ഞാൻ അതിലേക്ക് ഒരു അരമുറി നാരങ്ങ നീര് കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ചിക്കനൊക്കെ ഉള്ളതല്ലേ, ഒരു അല്പം പുളിക്ക് വേണ്ടിയിട്ട്. അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ അത് ചേർത്തപ്പോൾ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട് കേട്ടോ. അതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന ഒരു ഉരുളക്കിഴങ്ങ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഫില്ലിങ്സിൽ ഓവറായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് പൊടിച്ച് ചേർക്കുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റാണ് മുന്തി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻ ആയിരിക്കണം ഇതിൽ മെയിനായിട്ട് വേണ്ടത്. നമ്മൾ ചിക്കൻ വെച്ചിട്ടുള്ള സംഭവങ്ങളല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതൊന്നെടുത്ത് സമൂസ ആയാലും എന്ത് സാധനം ഒന്നെടുത്ത് കടിക്കുമ്പോൾ നമുക്ക് ചിക്കൻ ആയിരിക്കണം നമുക്ക് നന്നായിട്ട് കടിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ആ ഫില്ലിങ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിനി 2 മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നെടുക്കുക, ഇഷ്ടത്തിന് എടുക്കുക. ഞാൻ 2 മുട്ട എടുത്തിട്ട് അതിലേക്ക് ഒരു അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണേ. ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ടൊന്ന് ചെയ്തെടുക്കുക. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ വീട്ടിൽ ചെയ്ത ബ്രെഡ് ക്രംസ് ആണേ, ബ്രെഡ് പൊടിച്ചിട്ടെടുത്തതാണ്. അപ്പോൾ 2 സ്പൂണ് മൈദ 2 സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ദോശമാവിൻ്റെ പരുവത്തിലൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കതൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണേ. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ആദ്യം നമ്മളൊരു ബോക്സാണ് ചെയ്യാൻ പോകുന്നത്. ചിക്കൻ പോക്സ് അല്ല, ചിക്കൻ ബോക്സ്. അപ്പോൾ നമ്മൾ ആ ഫില്ലിങ്സ് ഒരു സ്പൂൺ അങ്ങോട്ട് കോരി അതിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ ഈ സമൂസ ഷീറ്റിനാണ് ഇത് ചെയ്യുന്നത്. സമൂസ ഷീറ്റ് കുരിശിൻ്റെ കൂട്ട് കണ്ടോ, ഇതേമാതിരി അങ്ങോട്ട് വെക്കുക. അപ്പം ഏറ്റവും അടിയിലൊരല്പം മൈദ തടവി കൊടുത്തിട്ടാണ്. അതെനിക്കിതിൽ വീഡിയോ റെക്കോർഡായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഷീറ്റ് അങ്ങോട്ട് വെച്ചിട്ട് ഒരല്പം മൈദ കലക്കി അതങ്ങോട്ട് നടുക്കോട്ട് വെച്ചിട്ട് ഒരു ഷീറ്റ് കുറുക്കിനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അപ്പുറത്തെ സൈഡ് ഒരു സൈഡ് ഇങ്ങോട്ട് മടക്കി കൊണ്ടുവരിക. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് മൈദ കലക്കിയത്, ഒരുപാട് കോരി ഒഴിക്കരുത്, നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ്. എതിർ സൈഡിൽ നിന്നും ഇങ്ങനെ അങ്ങോട്ട് ഒരു ബോക്സ് പോലെ ആക്കുക. എളുപ്പമാണ്. നമ്മൾ സമൂസ ഷീറ്റ് വെച്ചിട്ട് സമൂസ ചെയ്യുന്നതിനേക്കാളും എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത് കേട്ടോ. എളുപ്പമാണ്, അത് ടേസ്റ്റും നല്ല അടിപൊളിയാണ്. അതിൻ്റെ പുറത്തേക്ക് ഒരല്പം, ഒരുപാട് കോരി ഒഴിക്കാതെ ഒരല്പം മൈദ കലക്കി വെച്ചിരിക്കുന്ന അതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് അടുത്ത എതിർ സൈഡിൽ നിന്ന് വീണ്ടും ഇങ്ങോട്ട് മടക്കുക. വീണ്ടും നമ്മൾ അതിൻ്റെ പുറത്തേക്ക് ഒരല്പം മൈദ കലക്കിയതൊന്ന് തടവി കൊടുത്തതിന് ശേഷം, കോരി ഒഴിക്കുമല്ല തടവി കൊടുക്കുകയാണ് കണ്ടോ. അതിനുശേഷം നമ്മൾ ഇതങ്ങോട്ട് മടക്കുക. അപ്പോൾ ആദ്യത്തേതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ വരും. എനിക്ക് തന്നെ അത് നല്ല ഷേപ്പിലൊന്നും കിട്ടിയിട്ടില്ല. 2-3 എണ്ണമൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് നല്ലതാവുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് ശരിയായില്ല എന്നും പറഞ്ഞ് ആരും പിന്മാറണ്ട. ഇങ്ങനെ ഒരറ്റത്തുനിന്ന് ഇങ്ങോട്ട് മടക്കുക, അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കുക. ഇവിടെ ഞാൻ ഒരെണ്ണം കൂടി ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതൊരു ബോക്സ് പോലെ ആയിട്ട് 4 വശം നമ്മൾ അങ്ങ് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ആ മുട്ട അടിച്ച് വെച്ചിട്ടില്ലേ, അതിലേക്കൊന്ന് നന്നായിട്ട് മുക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പം 4 മൂലയും നമ്മൾ നന്നായിട്ടൊന്ന് മൈദാമാവ് കലക്കിയ അത് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിക്കോളും, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു കാരണവശാലും ഇതിനകത്ത് എണ്ണ കയറത്തില്ല കേട്ടോ, കാരണം ഇതൊരു പെട്ടി പോലെ ഇരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ ഒരിക്കലും പോകത്തില്ല. അപ്പോൾ നമ്മൾ ആ മുട്ടയിലേക്കൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് സമൂസ ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ എളുപ്പമായിട്ട് തോന്നിയതും രുചികരമായിട്ട് തോന്നിയതും ഈ ഒരു സംഭവമാണ്. സമൂസ നല്ല കറുമുറാന്നല്ലേ ഇരിക്കുന്നത്, ഇത് ഒന്നും കൂടി സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ബോക്സ് ഇങ്ങനെ ഒന്ന് അതിൻ്റെ ആ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കണ്ടോ. നന്നായിട്ട് അങ്ങോട്ട് അതിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിൻ്റെ 4 മൂലയ്ക്കും കൂടെ ആകുന്ന പോലെ വേണം, 4 വശത്തും ഒന്ന് പിടിക്കുന്നത് പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഒരു ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ഞാൻ പറഞ്ഞല്ലോ ആദ്യം എനിക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന്. നമ്മളിപ്പോൾ ഒരു സമൂസ ഷീറ്റ് വെച്ചു. അതിനുശേഷം ഒരല്പം മൈദാമാവിൻ്റെ ആ കലക്കി വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഒരല്പം ഒഴിച്ചിട്ട് നടുഭാഗത്തൊന്നാക്കിയിട്ട് അടുത്ത ഷീറ്റ് എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക കണ്ടോ. അതിനുശേഷം നമ്മൾ ഒരു സ്പൂണ് ഫില്ലിങ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കുത്തി നിറയ്ക്കരുത്, അപ്പോൾ അത് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ കുറച്ച് വെച്ചാൽ മതിയേ. അതിനുശേഷം ഒരു തലയെ എവിടെ നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്തു നിന്ന് തുടങ്ങാം. ഒരു തല അങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ പുറത്തേക്ക് ഒരല്പം മൈദ കലക്കി വെച്ചിരിക്കുന്ന ഒന്ന്
തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം എതിർ സൈഡിൽ നിന്ന് ഇതാ കണ്ടോ ഇങ്ങോട്ട് ആക്കുക. നമ്മൾ 1-2 എണ്ണം ചെയ്ത് കഴിയുമ്പോൾ അങ്ങ് റെഡിയാവും കേട്ടോ. എനിക്ക് ആദ്യത്തെ ഒരെണ്ണം ഒന്ന് ഏങ്കോണിച്ച് പോയി, സാരമില്ല. പക്ഷേ പിന്നീട് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഞാൻ പിന്മാറത്തില്ല, അത് ശരിയാക്കുന്നത് വരെയും നിൽക്കും. പക്ഷെ ഞാൻ പരാജയപ്പെട്ട ഒരേ ഒരു സംഭവമേ ഉള്ളൂ, സമൂസ മടക്കാൻ. അതെനിക്ക് അറിഞ്ഞുകൂടാ, എങ്ങനെ നോക്കിയിട്ടും എനിക്കത് പറ്റുന്നില്ല. നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ അതാ ആ കോൺ ഇങ്ങോട്ട് കൊണ്ടുവന്നൊന്ന് മടക്കി അതിലേക്ക് ഒട്ടിച്ചിട്ട് ബാക്കി കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. എളുപ്പമാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ഒറ്റ ഫില്ലിങ്ങിൽ ഇതെല്ലാം ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ അത് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് മുട്ടയിലേക്കൊന്ന് മുക്കി നമ്മുടെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് നമ്മൾ എടുക്കുകയാണ്. സാധാരണ നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും ഇതേപോലെ തന്നെയല്ലേ ചെയ്യുന്നത്. അതുപോലെ തന്നെ സമൂസ ഷീറ്റ് വെച്ചിട്ട് നമുക്ക് ഇതേമാതിരി ചെയ്തെടുക്കാം. അപ്പോൾ വീട്ടിൽ ചിക്കൻ മേടിക്കുന്ന സമയത്ത് കുറച്ച് ചിക്കൻ ഇങ്ങനെ ഒന്ന് എടുത്ത് വെച്ചിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എപ്പോഴും നമ്മൾ സമൂസയൊക്കെ അല്ലേ ഉണ്ടാക്കി കഴിക്കുന്നത്, ഒരു വ്യത്യസ്തതയാവട്ടെ. അപ്പോൾ അതാ നമ്മളതെല്ലാം അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കി കൂടി ഇങ്ങനൊന്ന് ചെയ്തെടുക്കട്ടെ. നമ്മൾ ആ മടക്കുന്ന ലാസ്റ്റുള്ള ഭാഗം ഒന്ന് ശരിക്കും ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനിയാണ് പണി. ഞാൻ തോറ്റുപോയ ഒരേ ഒരു സംഭവം ഇതാണ്. സമൂസ ഉണ്ടാക്കുന്നത് എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എങ്ങനെ നോക്കിയാലും കുറേ കാലം കൊണ്ട് ഞാൻ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും ഒന്ന് ശരിയായി കിട്ടുന്നില്ല, പെർഫെക്റ്റ് ആയിട്ട് വരുന്നില്ല. ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നാൽ പോലും എനിക്കത് പറ്റുന്നില്ല. കണ്ടോ, എൻ്റെ സമൂസ കണ്ട് നിങ്ങൾ ചിരിക്കരുത് കേട്ടോ. കണ്ടോ, അതങ്ങനെ വന്നിട്ട് ആ സൈഡ് അങ്ങോട്ട് ലാസ്റ്റ് വരുമ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നില്ല. കണ്ടോ, കുറേ നാൾ കൊണ്ട് ഞാൻ എല്ലാ പ്രാവശ്യവും പരാജയപ്പെടുന്നതാണ്. ഈ ഒരു കാര്യം മാത്രം ഞാൻ പരാജയം സമ്മതിച്ചു തന്നിരിക്കുന്നു, കാരണം എനിക്ക് പറ്റത്തില്ല. എങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രൂപത്തിലൊക്കെ 3-4 ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഒട്ടിച്ചെടുത്തതാണ്ട വല്ല ചാലും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് സാധിക്കാത്ത കാര്യമാണ് കണ്ടോ, അത്രയും ചെയ്തെടുത്തു. വളരെയേറെ ബുദ്ധിമുട്ടിയാണ് ഞാൻ അത്രയും ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. പക്ഷെ എളുപ്പമായിരുന്നു എനിക്ക് ബോക്സ് ഉണ്ടാക്കാൻ. ഉണ്ട്. അപ്പോൾ ബോക്സും നമ്മുടെ സമൂസയും മൂസക്കുട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേ ഫില്ലിങ്സ് വെച്ചിട്ട് വേറൊരു സംഭവം കൂടി ചെയ്യാൻ പോവുകയാണ്. ബാക്കി വന്നല്ലോ, ഇനി നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഉരുളകളാക്കിയോ ഫിംഗറിൻ്റെ ഇച്ചിരി നല്ല നീളമുള്ള ഇതായിട്ട് കണ്ടോ, നമുക്കിഷ്ടമുള്ള വലിപ്പത്തിലും രൂപത്തിലും ഇങ്ങനെ ആക്കിയെടുക്കാം. ഉണ്ടോ, അങ്ങനെ ഓരോ ബോളുകളും ഇങ്ങനെ ഒന്നീ ബോളാക്കിയെടുക്കുക, അതല്ല എങ്കിൽ ഇങ്ങനെ ആക്കിയെടുക്കുക. അങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ മുട്ടയുടെ കോട്ടിങ്ങിലൊന്ന് മുട്ടയിലേക്കൊന്ന് മുക്കിയിട്ട് മറ്റേ നമ്മുടെ ബ്രെഡ് ക്രംസിലേക്കൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുകയാണേ. കണ്ടോ, അപ്പോൾ നമ്മൾ അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ ഫില്ലിങ്സിലാണ് നമ്മളിത് ഇത്രയും സംഭവങ്ങൾ ചെയ്തത്. ഇനി നമ്മൾ ആ ഓരോന്നും എടുത്തിട്ട് അതിലേക്കൊന്ന് മുട്ടയിലേക്ക് മുക്കി സാധാരണ നമ്മൾ മറ്റേതെല്ലാം ചെയ്തതുപോലെ കട്ട്ലറ്റ് ചെയ്യുന്നത് പോലെ. അപ്പോൾ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് മൈദാമാവിലോ അല്ലെങ്കിൽ മറ്റൊന്നിലോ ഒന്നും ഇതാക്കുന്നില്ല. നേരെ നമ്മൾ കട്ട്ലറ്റ് ചെയ്യുന്ന പോലെ തന്നെ നേരെ മുട്ടയിലേക്ക് ഇട്ടിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് ഉരുട്ടി ഇഞ്ഞെടുക്കുകയാണ്. ഇതും വളരെ എളുപ്പമായിരുന്നു കേട്ടോ. കഴിക്കാനോ സൂപ്പർ. എനിക്ക് ആ മറ്റേ ബോക്സിനെയും സമൂസയേക്കാളും ഇഷ്ടപ്പെട്ടത് ഇതാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ ആ ഓരോന്നും അങ്ങനെയൊന്ന് മുക്കിയെടുത്ത് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് ഉരുട്ടി റെഡിയാക്കി എടുക്കുകയാണ്. കണ്ടോ, അപ്പോൾ നമ്മളെല്ലാം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിലേക്കൊന്ന് വെച്ചിട്ട് ഒന്ന് സെറ്റായി ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ. സമൂസ കണ്ട് ചിരിക്കരുത്, അത്രയ്ക്ക് നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്നെക്കൊണ്ട് പറ്റില്ല, എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല, അത്രയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് പൊരിച്ചെടുക്കാം.
അപ്പം നമ്മളാ 180 രൂപ കൊടുത്തിട്ട് പുളിമൂട്ടിൽ കടയിൽ നിന്ന് വാങ്ങിച്ച പുതിയ ചീനച്ചട്ടി മയക്കി എടുത്തതാണ് കണ്ടോ. ഒരാഴ്ച 2 ആഴ്ച കൂടുതലായിട്ടില്ല. നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴേക്കും തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ സമൂസയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മൾ ബ്രെഡ് ക്രംസ് ഉള്ള സംഭവങ്ങൾ ആദ്യം പൊരിക്കരുത്. അപ്പോൾ നമ്മുടെ ഈ സമൂസയുടെ പുറത്തൊക്കെ ഇങ്ങനെ ബ്രെഡ് കരിഞ്ഞ് പിടിച്ചിരിക്കും. അപ്പോൾ അത് കാരണം നമ്മൾ ആദ്യം സമൂസ ഇട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് തിരിച്ചും മറിച്ച് വിട്ട് കൊടുത്തിട്ട് കുഴപ്പമില്ല ഇല്ലേ, രൂപത്തിലൊക്കെ ഇച്ചിരി വ്യത്യാസം വന്നിട്ടുണ്ട്, സാരമില്ല. അപ്പോൾ നമ്മുടെ സമൂസ കുട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. എപ്പം ഞാൻ സമൂസ ഉണ്ടാക്കിയാലും ഇങ്ങനെ ഒക്കെ ഉണ്ടാക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് തവണ ഞാൻ ശ്രമിച്ച് നോക്കിയിട്ടുള്ള, പക്ഷേ എനിക്ക് ആ കോൺ മടക്കി എടുത്തിട്ട് ചുരുട്ടി വരുമ്പോഴത്തേക്ക് അത് ശരിയാവുന്നില്ല. അപ്പോൾ അങ്ങനെ എന്നാലും ഞാൻ വിട്ടുകൊടുക്കത്തില്ല, നമുക്ക് പറ്റുന്നത് പോലെ ഉണ്ടാക്കും. കണ്ടോ, ഒന്ന് തിരിച്ചും മറിച്ച് വിട്ട് കൊടുത്തിട്ട് നമ്മളത് കോരിയെടുക്കാൻ പോവുകയാണേ. നിങ്ങളിൽ പലരും സമൂസയൊക്കെ ഉണ്ടാക്കാൻ വിദഗ്ധരായിരിക്കാം. പക്ഷേ എന്നെക്കൊണ്ട് ഞാൻ പരാജയം സമ്മതിച്ച ഒരേ ഒരു സംഭവം ഇതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിനി ആ ബോൾസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും എണ്ണ ചൂടായി കിടക്കുന്നത് കാരണം പെട്ടെന്നാണിത് കരിഞ്ഞു പോകും. അതുകൊണ്ട് വേഗം ഇട്ട് തിരിച്ചിടുക, എടുക്കുക. കാരണം അതിൻ്റെ പുറത്ത് ആ മുട്ടയും ബ്രെഡ് ക്രംസും കൂടെ ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി. കാരണം ബാക്കിയെല്ലാം ഓൾറെഡി വെന്തതാണ്. അപ്പോൾ നമ്മൾ അതുകൂടി ഇനി കോരിയെടുക്കുകയാണേ. അടിപൊളിയായത് സോസിൽ മുക്കി അങ്ങോട്ട് കഴിക്കണം കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നല്ല എത്ര വിഭവങ്ങൾ, എത്ര സ്നാക്കുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിനി ബോക്സാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചൂടെണ്ണ അങ്ങോട്ട് നമ്മൾ കോരി നെയ്യപ്പത്തിനൊക്കെ ഒഴിച്ചു കൊടുക്കത്തില്ലേ, അതേമാതിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഒന്ന് പൊള്ളി വരും, മുകളിലേക്കൊന്ന് പൊള്ളി വരും. തിരിച്ചും മറിച്ച് വിട്ട് കൊടുത്തിട്ട് തീ അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം ബ്രെഡ് ക്രംസ് കരിഞ്ഞു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ സമൂസ ഷീറ്റ് ഒന്ന് മൂക്കുകയും വേണം. അപ്പോൾ അതുപോലെ തീ വളരെ കുറച്ചിട്ടിട്ട് വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ. തിരിച്ചും മറിച്ച് വിട്ട് കൊടുത്ത് നന്നായിട്ട്, കാരണം നമ്മൾ മൈദ ഒക്കെ അതിന് ഉള്ളിൽ മൈദ കലക്കിയതൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ ഒട്ടിച്ച്. അപ്പോൾ അത് കാരണം അതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ. ചെറിയ തീയിലിട്ട് മൂപ്പിച്ച് കോരി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ഒരൊറ്റ ഫില്ലിങ്സ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത 3 സ്നാക്കാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടണം. അപ്പോൾ നമുക്ക് സോസ് കൂട്ടി ഇതങ്ങോട്ട് കഴിക്കണം, സൂപ്പറാണ്. ഞാനപ്പോൾ എൻ്റെ ആച്ചിക്കുട്ടൻ അവൻ്റെ ഐപാഡ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ വിളിച്ചിട്ടുണ്ട്. അവരങ്ങനെ അവർക്ക് കൊണ്ട് വെച്ച് കൊടുത്തത് കഴിക്കുക. സോസിൽ മുക്കിയിട്ട് ആച്ചിക്കുട്ടൻ ആദ്യം ആ ബോളെടുത്ത്, അത് ഇഷ്ടപ്പെടുന്നില്ല, മാറ്റി വെച്ച്. ഇനി അവന് സമൂസയാണ് അവനിഷ്ടമുള്ളത്, അതിപ്പോൾ സോസിൽ മുക്കും. സോസാണ് അവൻ്റെ വീക്ക്നെസ്. അത് ചുമ്മാ കുറച്ച് എടുത്തിട്ട് കൊണ്ടുവച്ചിട്ടായാലും കഴിച്ചോളും, വലിയ ഇഷ്ടം. ഞാൻ പറയും അത് വയറിന് കേടാ. അപ്പോൾ ഇനി ഞാനിപ്പോൾ ഇവിടെ സോസ് ഉണ്ടാക്കി കൊടുക്കാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിൻ്റെ അകത്ത് ഒരുപാട് പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നതല്ലേ, വയറിന് കേടല്ലേ. അപ്പോൾ അവനും കഴിക്കുന്നുണ്ട്. എനിക്ക് സന്തോഷമായി, അവർ നല്ലതായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്കുകളൊക്കെ കണ്ടല്ലോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.